ഹലോ, വെൽക്കം ടു അവർ ചാനൽ ബൈറ്റ്സ് ആൻഡ് ക്രൂസ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവാലി വ്ളോഗിൽ എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ദിവാലി. അപ്പം ഞങ്ങൾക്കെല്ലാം ദിവാലി ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. ദിവാലി എന്ന് പറഞ്ഞാൽ രാമൻ രാവണനെ വധിച്ചിട്ട് സീതനെ തിരികെ കൊണ്ടുവരുന്ന സമയത്ത് ആൾക്കാർ ആ സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് അവരെ സ്വാഗതത്തിന് വേണ്ടിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് ആ ഒരു ആഘോഷമാണ്. അപ്പോൾ അത് തന്നെ ഞങ്ങളിങ്ങനെ ഇപ്പോഴും ആ ഒരു സന്തോഷം ദിവാലിയായി ആഘോഷിക്കുന്നു. നോർത്തിലൊക്കെയാണ് കൂടുതലും ആഘോഷിക്കാറ്. എല്ലാവരും ലാൻറ്റൻസും അതേപോലെ ലൈറ്റിങ്സൊക്കെ കത്തിക്കും, പിന്നെ ക്രാക്കേഴ്സ് പടക്കം പൊട്ടിക്കും. ഇപ്പോൾ ഇവിടെ പടക്കത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആ ഒരു സൗണ്ട് തന്നെയാണ് നമുക്കൊരു ഉണർവ് വരുന്നത്, ഒരു സന്തോഷം. പിന്നെ എൻ്റെ ഭയങ്കര എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഫെസ്റ്റിവലാണ് ദിവാലി എന്ന് പറഞ്ഞത്. ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫെസ്റ്റിവലാണ് എന്ന് വെച്ചാൽ ഫുൾ ഓഫ് ലൈറ്റ്സും അതുപോലെ സ്വീറ്റ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ രംഗോലി ഇടുന്നത് ഇവിടെയൊക്കെ കുറവാണ്, എന്നാലും കുറേ പേരൊക്കെ ഇടാറുണ്ട്. ഞാനും ഇന്നൊരു ശ്രമം നടത്താൻ പോവാണ്. ശ്രമമല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടാറുണ്ട്, പക്ഷേ അത്രയും ഡ്രോയിങ്ങും ആർട്ടിലും വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ രംഗോലി അത്രയും പെർഫെക്ഷനൊന്നും ഇല്ല. എന്നാലും എനിക്കിഷ്ടമാണ്, ഇടാൻ ചെയ്യുന്നത് ഇഷ്ടമാണ്. അതേപോലെ സ്വീറ്റ്സ്, അപ്പോൾ ഇതുവരെ ഞാൻ ദിവാലിക്കുള്ള സ്വീറ്റ്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴും വീട്ടിൽ അമ്മയും ചേച്ചി അങ്ങനെയാണ് അവരെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവാലിയിൽ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു കുക്കിംഗ് എന്ന് വെച്ചാൽ ദിവാലി വിഭവം ഉണ്ടാക്കി, അതിൻ്റെ ഏകദേശം എല്ലാം സെറ്റായി, ഫൈനൽ സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ പ്രിപ്പറേഷനും ഞാൻ ഉച്ചയ്ക്ക് തന്നെ തുടങ്ങി. അപ്പോൾ ഞാനിതൊരു എന്താണ് ഒരു റെസിപ്പി ഒന്നും ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കിച്ചണിൽ അതിൻ്റെതായ കുറേ കാര്യങ്ങളൊക്കെ ലൈക്ക് എല്ലാം ഫുൾ മെസ്ഡപ്പായിരുന്നു. പിന്നെ ഈ ഒരു റെസിപ്പി ഞാൻ പഠിച്ചത് ചേച്ചീൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ്. അപ്പോൾ അവൾക്കും ഇതേപോലെ ഒരു ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു റെസിപ്പി നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പേര് ശങ്കർ പാളി എന്നാണ് പറയാറ്. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ബോംബെയിലൊക്കെ എങ്ങനെയാണ് പറയുന്നത്, ശങ്കർ പാളി എന്നാണ് പറയുന്നത് ഇതിന്. അപ്പം ഞാൻ പറഞ്ഞ രണ്ട് വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശങ്കർ പാളി, കുറച്ച് കരിഞ്ഞു പോയി, പിന്നെ അതുപോലെ ഹാർഡായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഏതായാലും റെസിപ്പി ഷെയർ ചെയ്യാത്തത്, കാരണം എനിക്ക് എക്സാക്റ്റ് ആയിട്ട് അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ ഇത് സേവ് ആണ്, ഇത് കുഴപ്പമില്ല, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി, അതാണ് രംഗോലി ഇടൽ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു, അതേപോലെ രംഗോലി ഇട്ടിട്ടൊക്കെ ആയി. അപ്പോൾ ഇനി ഞാൻ ഒന്ന് റെഡി ആയിട്ട് സുന്ദരിക്കുട്ടിയൊക്കെ ആയിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് വിളക്കൊക്കെ കത്തിക്കാം.
അങ്ങനെ ഞാൻ ഒരുങ്ങിട്ടൊക്കെ വന്നു. നമ്മ ഗേൾസിന് പിന്നെ കാരണം മതിയല്ലോ ഒരുങ്ങാനൊക്കെ. പിന്നെ വേറെ സ്പെഷ്യൽ പരിപാടിയോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ദിവാലി എന്ന് പറയുമ്പോൾ ഒരു എന്തോ ഒരു സന്തോഷം. ശരിക്കും നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്. ഏകദേശം ഒരു 5 days ദിവാലി. അപ്പോൾ ഫസ്റ്റ് ഡേ ആണെങ്കിൽ ധൻതേരസ് എന്ന് പറയും. അപ്പോൾ ധൻതേരസിൽ പൊതുവെ എല്ലാവരും സ്വർണം വാങ്ങാറാണ് ചെയ്യാറ്. എല്ലാവരും അല്ല, പക്ഷെ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ആ ഒരു ദിവസം സ്വർണം വാങ്ങുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു ഇതാണ്. പിന്നെ അതേപോലെ ലക്ഷ്മി പൂജ ഉണ്ടാവും, പിന്നെ തുളസി പൂജ ഉണ്ടാവും, പിന്നെ ഭായ് ദൂജ ഉണ്ടാവും. അപ്പോൾ ഭായ് ദൂജിന് പൊതുവെ സിസ്റ്റേഴ്സൊക്കെ ബ്രദേഴ്സിന് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാറാണ് ചെയ്യാറ്. കാരണം നമുക്ക് രക്ഷാബന്ധനിലാണെങ്കിൽ ഏട്ടന്മാരാണ് നമുക്ക് ഗിഫ്റ്റ് തരുന്നത്, ബ്രദേഴ്സാണ്. അപ്പോൾ ഭായ് ദൂജിന് നമ്മൾ അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ലൊരു എന്താണ്, ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാൻ ബോംബെയിലായിരുന്നു. എൻ്റെ 10th വരെ ഞങ്ങൾ ബോംബെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഫെസ്റ്റിവൽസ് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഫുൾ ഈ ദിവാലി എന്ന് പറയുമ്പോൾ ഒരു മാസം ലീവൊക്കെ ഞങ്ങൾക്ക് സ്കൂളിൽ കിട്ടും. പിന്നെ എല്ലായിടത്തും ലൈറ്റ്സും എന്തോരം ഈ ഒരു ദിവാലി എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം വരുന്ന ഒരു ഫീലിംഗ് ആണ്. രാത്രി നമ്മൾ ഏകദേശം ഒരു 12-1 ആ ഒരു സമയത്താണ് വലിയ വലിയ നമ്മളൊക്കെ ഇപ്പോൾ സാധാരണ പടക്കങ്ങളും അങ്ങനെ പൊട്ടിക്കും. പിന്നെ ചില ഫാമിലീസ് ഉണ്ട് ബോക്സ് ആയിട്ട്, കൂടുതലും ഈ ഗുജറാത്തീസൊക്കെ വെറൈറ്റി ഓഫ് ക്രാക്കേഴ്സൊക്കെ കൊണ്ടുവന്നിട്ട് പൊട്ടിക്കും. അപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചില്ലറ ക്രാക്കേഴ്സൊക്കെ പെട്ടെന്ന് എല്ലാം പൊട്ടിച്ച് തീർത്ത് അവസാനം ഞങ്ങളെല്ലാവരും ഈ വലിയ വലിയ പടക്കങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് രാത്രി വരെ ഞങ്ങൾ പുറത്തായിരിക്കും. അപ്പം ആ ഒരു ദിവാലി സെലിബ്രേഷൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, പറയാതിരിക്കാൻ വയ്യ എനിക്ക്. ദിവാലി മാത്രമല്ല, ഹോലി, ഒരുപാട് ഫെസ്റ്റിവൽസ്, ഗണേശ് ചതുർത്ഥി, പിന്നെ നവരാത്രി, അങ്ങനെ കുറേ ഫെസ്റ്റിവൽസ് ഉണ്ട്. അപ്പം സ്വീറ്റ്സ് ഷെയർ ചെയ്യും ഈ ഒരു ദിവാലിൻ്റെ സമയത്ത്. പിന്നെ അതേപോലെ ജാതി മതം അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഈവൻ ക്രിസ്ത്യൻസ് മുസ്ലിംസ് എല്ലാവരും ഈ ഫെസ്റ്റിവൽ ആഘോഷിക്കാറുണ്ട്. എന്തായാലും ഇവിടെ ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ആഘോഷിക്കുന്നത്. ചെറിയ രീതിയിൽ നമുക്ക് ആഘോഷിക്കാം എന്തായാലും. ഞങ്ങൾ വിളക്കൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഈ തിരിയൊക്കെ വെച്ചിട്ട് എണ്ണ വെച്ച് റെഡിയാക്കി വെക്കാനാണ്. ഏകദേശം എല്ലായിടത്തും പടക്കം പൊട്ടിക്കലൊക്കെ തുടങ്ങി. ദിവാലി എന്ന് പറയുമ്പോൾ ക്രാക്കേഴ്സ് ഇല്ലാതെ ഒരു ദിവാലി ഇല്ല, നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പം എന്നാലും ചെറുതായിട്ട് ചെറിയൊരു പടക്കങ്ങളൊക്കെ പൊട്ടിച്ചാൽ വലിയ ഇതൊന്നും വരില്ല. കാരണം അതിനേക്കാളും കൂടുതൽ പൊല്യൂഷൻ വരുന്നത് ഈ നമ്മൾ പ്രൈവറ്റ് വെഹിക്കിൾസിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴാണ്. പിന്നെ അതേപോലെ ഇൻഡസ്ട്രീസ് നിന്ന് വരുന്ന സ്മോക്ക് കാരണമാണ്. ദിവാലി വർഷത്തിൽ ഒരിക്കലേ വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ക്രാക്കേഴ്സൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പൊല്യൂഷനും ഒരുപാട് സ്മോക്ക് എമിറ്റ് ചെയ്യുന്ന ക്രാക്കേഴ്സൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ബാധിക്കും ഫ്യൂച്ചറിൽ. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനത്തൊക്കെ ഒരു റൂൾസ് ഇറക്കുന്നത്. അപ്പം അതിൻ്റെ എഗെയിൻസ്റ്റ് ഒരുപാട് ന്യൂസ്. അത് വേണ്ടായിരുന്നു, എന്നോട് മിണ്ടാണ്ടിരിക്കാൻ വേണ്ടി പറയുന്ന ഒരു ഒരു സൈനാണത്.